ഷിതക്കുട്ടിൻ്റെ സ്വന്തം കുഞ്ഞു കിളികളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ വീഡിയോയിലൊക്കെ ഇവരെങ്ങനെ കണ്ടിട്ട് എപ്പോഴും പറയും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ വെച്ചാണ്. അപ്പോൾ നമുക്ക് പക്ഷികളെ വളർത്തിയിട്ടോ അങ്ങനെയുള്ള ഒന്നും ഒരു പെറ്റുകളും ഇല്ല ഇതുവരെ. അപ്പോൾ ആദ്യമായിട്ട് ഉള്ളത് ഇവരെ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് വീഡിയോ ചെയ്യേണ്ടതെന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ അറിയണ പോലെ ചെയ്യാണ്. അപ്പോൾ കുഞ്ഞിക്കിളികൾ മുട്ട ഇട്ടിട്ടുണ്ട്, 4 മുട്ട ഇട്ടിട്ടുണ്ട്. ഇത് 2 എണ്ണം വിരിഞ്ഞിട്ടുണ്ട്. അതൊരു കുട്ടീനെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവർ നിൽക്കുന്ന കൂട് കുഞ്ഞി കൂടാണ്. അപ്പോൾ കുറച്ചും കൂടി വലിയ കൂടുണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ചിത്തുക്കുട്ടിയും ചിത്തുക്കുട്ടിയും കൂടെ കൂടുണ്ടാക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചിത്തുക്കുട്ടിൻ്റെ ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ മുട്ടയിട്ട് വിരിഞ്ഞതിന് ശേഷമാണ് ഇവർ ഉണ്ടാക്കൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പിറ്റേ തന്നെ തുടങ്ങി, ഏകദേശം രാവിലെ തുടങ്ങിയിട്ട് വൈകുന്നേരം ആയപ്പോഴാണ് ഇത്ര വരെ ആയി കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ ദിവസം വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ മഗ്‌രിബിന് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എത്തിയിട്ട് ഉണ്ടാക്കലൊക്കെ ഇപ്പം ഇനി നിർത്തി വെക്കുക. പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്തിട്ട് ഒരു 10 മണിയൊക്കെ ആയപ്പോൾ തന്നെ ജിത്തു അവൻ്റെ കൂടിൻ്റെ കംപ്ലീറ്റ് പണിയും കഴിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചിതക്കുട്ടിൻ്റെ കൂടുണ്ടാക്കൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ജിത്തു വന്നിട്ട് ബാക്കിയുള്ളതും കൂടിയും കംപ്ലീറ്റ് ആക്കി കൊടുക്കുകയാണ്. ജിത്തുക്കുട്ടിക്കാണെങ്കിൽ ചെറുപ്പം മുതലേ ഇങ്ങനെയുള്ള ഓരോ ഇംഗിതങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല എക്സ്പീരിയൻസ് ആണ്. ഓൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓൻ ഉണ്ടാക്കും. അപ്പോൾ അത് കണ്ടിട്ടാണ് ബാക്കിയുള്ളവരൊക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ഐഡിയ ആണ് അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഉഷാറായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുട്ടികൾ ഉണ്ടാക്കിയതല്ല, അപ്പോൾ ഇത്രയും ഉഷാറായിട്ട് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ തന്നെ നല്ല കാര്യമല്ലേ. അപ്പോൾ അവർക്കൊക്കെ നല്ല സന്തോഷമായിരിക്കണം, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ കൂടിനാകെ ചിലവ് വന്നിട്ടുള്ളത് രണ്ടാളും ഒരു കൂട്ടിയ പൈസ ഉണ്ട്. ഓളേന്ന് 250 രൂപയും ചിത്തുക്കുട്ടി 250 രൂപയും കൊടുത്തിട്ടാണ് പിന്നെ ഈ വാലയൊക്കെ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. ഇപ്പോൾ ചിത്തുക്കുട്ടിൻ്റെ കൂട് നല്ല ഭംഗിയുണ്ട് കാണാൻ. കുട്ടികൾ കഴിയുമ്പോൾ എന്താ ഇങ്ങനെ ഒട്ടിക്കണ എന്തൊക്കെയോ കുറേ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അമ്മദുക്കുട്ടിൻ്റെ ക്ലാസ്സും അതിൻ്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എണീറ്റ് വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ എടുക്കലൊന്നും ഈ ഉണ്ടാക്കണതൊന്നും പിന്നെ എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അമ്മൂട്ടിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അപ്പം അങ്ങനെ നമ്മുടെ ചിതക്കുട്ടിൻ്റെ കൂടും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിന് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിത്രം വരക്കുന്ന പോലെ വാതിലിനും ജനലിനൊക്കെ അല്ലേ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ബ്രീഡിങ് ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പക്ഷിക്കുട്ടികൾ ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടുണ്ട്. ഓർക്കുണ്ട് വല്ലതും അറിയണത്, ഇവർക്കുള്ളതാണ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കണമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ വടികളാണ് കേട്ടോ ആ ബ്ലൂ കളറിൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചെടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചാക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിരിച്ചു കൊടുക്കണം. അപ്പം അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഇനി ബാക്കിയുണ്ട്. അപ്പം ഇപ്പൊക്കെ വന്നുകാണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണത്. അപ്പം ഇപ്പാക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ കൂട് കണ്ടിട്ട്. അപ്പോൾ ചിതക്കുട്ടിൻ്റെ ബ്രീഡിങ് ബോക്സ് ഇങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് സന്തോഷമായി, എല്ലാവരും നല്ല രസമുണ്ട് എന്നൊക്കെ കാണാൻ പറഞ്ഞിട്ട്. അപ്പം ഇനി അതെടുത്തിട്ട് കിച്ചണിൽ കൊണ്ടുപോയേക്കാണ്. അപ്പം മുട്ടയൊക്കെ വിരിഞ്ഞ് കുട്ടികൾ ഏകദേശം ഒന്ന് പറക്കലൊക്കെ തുടങ്ങണ ആ ടൈം ആകുമ്പോഴേ ഉള്ളൂ ഓരോതിലേക്ക് മാറ്റാൻ പറ്റുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അതുവരേക്കും കൂടൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഇപ്പം തന്നെ മാറ്റാഞ്ഞിട്ട് ഇങ്ങനെ അർജൻറ്റ് കുട്ടിയോടെ നിൽക്കണം. പക്ഷേ ഇപ്പോൾ മാറ്റി കഴിഞ്ഞാൽ അങ്ങനെ പറ്റൂല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇപ്പോഴൊന്നും മാറ്റണില്ല. അപ്പോൾ അത് പുറത്ത് കിച്ചണിൽ കൊണ്ടുപോയി വെച്ച് പിന്നെ ആവശ്യമാകുമ്പോൾ അതിൻ്റെ ചാക്കൊക്കെ വിരിച്ചിട്ട് കുട്ടികളൊക്കെ വലുതായിട്ട് ഇനി എടുക്കണുള്ളൂ വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചിത്തുക്കുട്ടിൻ്റെ ഒട്ടിക്കലൊന്നും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഉപ്പാൻ്റെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന ബോക്സാണ് അത്, കറണ്ടിൻ്റെ അങ്ങനെയൊക്കെയുള്ള വയറും ഇതൊക്കെ ഇട്ടില്ല. അപ്പോൾ അതൊന്ന് ഒട്ടിക്കാനുള്ളത് വീണ്ടും കിട്ടിയപ്പോൾ വീണ്ടും ഒരു എടുത്തുകൊടുന്ന് കണ്ട് ഇനി എന്തൊക്കെയോ ഒട്ടിച്ചുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ടോ ഇനി കൂടൊക്കെ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിനുള്ള ഹെഡ് വരുന്നുണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് പേടിയാണ്. നല്ല ഇഷ്ടമാണെന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ കൈ കൊണ്ടൊന്നും പിടിക്കൂല. ഇഷ്ടമില്ലാത്തതിനെ കൊണ്ടല്ല, എനിക്ക് പേടിയാണ് അങ്ങനത്തെ ഇതൊക്കെ കയ്യിലൊക്കെ പിടിച്ച് കൊത്തുക അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്നും ചെയ്യൊന്നുമില്ല, പക്ഷെ അതിനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പേടിയാണ്. ശിവക്കുട്ടിക്കും പേടിയാണ്. അപ്പോൾ ജിത്തുവാണ് ഇതൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ അതിൻ്റെ മെയിൻ ആൾ ഓണാണ്. കുട്ടികളൊക്കെ കൂടെ ഞങ്ങൾ മുകളിൽ കുളിമുറി പോയിട്ട് അവിടെ വെച്ച് കൊടുത്തിട്ട് മറ്റെന്താണ് കിളിക്കൂടിൻ്റെ 2 ഡോറും കൂടെ തമ്മിൽ തുറന്നു കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ അപ്പം അങ്ങനെ പാറിപ്പോകില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുളിമുറിക്ക് ആക്കുന്നത്. അപ്പോൾ കുളിമുറിയിലാകുമ്പോൾ അതിൻ്റെ ജനലും ഡോറൊക്കെ അടച്ചു കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് പാറിപ്പോകില്ലല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അത് കാണാൻ വേണ്ടിയിട്ട് കാത്ത് നിൽക്കുക. എന്താ ചെയ്യാ, ഇതിപ്പോ സത്യത്തിൽ ഞങ്ങൾ ലേബർ റൂമിന്റെ പുറത്ത് നിൽക്കണ പോലെയാണ് എൻ്റെ അവസ്ഥ. അപ്പം ഇതുവരെ അവർ താമസിച്ചിരുന്ന ആ കൂടുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലത്തെ, അത് അവിടെ നിന്ന് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചു കൊടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ താഴെ കൊണ്ടുപോയിട്ട് ആദ്യം കൂട് വെച്ചിരുന്ന ഭാഗത്ത് വെച്ചു കൊടുക്കണം. എന്താണെങ്കിലും അവർക്ക് നല്ല സന്തോഷമായിരിക്കണം. പക്ഷിക്കുട്ടികൾ അവരിങ്ങനെ ഒരുപാട് സ്ഥലത്ത് പറക്കാൻ കിട്ടിയിക്കല്ലേ. അപ്പോൾ ഉഷാറായിട്ട് തന്നെ അങ്ങനെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചെടുക്കുമ്പോൾ ആ വെള്ളം വെക്കണ ട്രൈ കൊള്ളണില്ല. അപ്പോൾ ആ ഭാഗത്തെ കുറച്ച് ഇതും കൂടി മുറിച്ചിട്ടെടുക്കണം. പാവുണ്ട്. അപ്പോൾ ആ കന്തം വിട്ട് എന്തൊക്കെയാണ് ഇപ്പോൾ ഇത് സംഭവിച്ചതെന്ന് വെച്ചിട്ട് ആ കന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആദ്യത്തെ കൂട്ടിൽ ഇങ്ങനെ പറക്കാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ നമുക്ക് തന്നെ ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ ആഗ്രഹമല്ല, നമ്മളിനി ഇതിനെ മേടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും വേറെ ആളുകളാണെങ്കിലും ഇതിനുള്ള പക്ഷികളെ ഇവരെ അങ്ങനെ വളർത്തുന്നതന്നെ അല്ല എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ സമാധാനിക്കലാണ്. അപ്പം അന്ന് ചെറിയ കൂടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ ഈ കൂടുണ്ടല്ലോ അതൊക്കെ നല്ല നീളത്തിൽ പറക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതക്കുട്ടിൻ്റെ മുഖമൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. എന്തൊരു സന്തോഷമാണോ പറയാനില്ല. ഇത്ര വലുതൊക്കെ ചെറുത് മതി കേട്ടോ, വളരെ ചെറിയൊരു പീസ് മതി. എവിടെ അടുക്കളയിലോ? ഇതിനെക്കാട്ടിലും ശരിക്കും ഓൾക്ക് സുഖം ഇവിടെ തന്നെ അല്ലേ, കാരണം നല്ല കാറ്റും മരത്തും. അതുപോലെ അവിടെ വെച്ചാൽ മതിയോ കിച്ചണിൽ ഇങ്ങനെ കെട്ടാതെ? അതിന്റെ മുകളില് ലാസ്റ്റ് ഞങ്ങൾ പുറത്ത് ആദ്യം നിന്നിന്ന് കിളിക്കൂടിൻ്റെ ഭാഗത്ത് തന്നെ വെക്കാൻ തീരുമാനിച്ചു. പുറത്തടുക്കളയിലാകുമ്പോൾ നമ്മൾ അധികം അങ്ങനെ ചെന്ന് നോക്കൂലല്ലോ. പുറത്തടുക്കള അങ്ങനെ ഉപയോഗിക്കാതെ കിടക്കണം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ പോകലേക്കുള്ളൂ. അപ്പോൾ ഇവിടെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ മരമൊക്കെ ഉണ്ടാവുന്നതിനെ കൊണ്ട് അവർക്ക് നല്ലൊരു ഇതല്ലേക്കാരോ. അപ്പം അങ്ങനെ ലാസ്റ്റ് തീരുമാനം ഇവിടെ തന്നെയായി. പിന്നെ ഒരു നീണ്ട കൂടായതിനെ കൊണ്ട് അത് എങ്ങനെ ബാലൻസായി നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ കയറൊക്കെ അപ്പോൾ അതിൻ്റെ ഐഡിയ ഒക്കെ ജിത്തുവിനെ കണ്ടുപിടിച്ച് അങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കെട്ടിയിട്ട് അതായത് തൂക്കിയിട്ടിട്ട് കാണാം എങ്ങനെയാണെന്നുള്ളത്. ഇതിന്റെ ഉള്ളിൽ ഇനി പൊക്കി ഇതാക്കി കഴിഞ്ഞാൽ ഇതുവരെ ആക്കി
അപ്പം ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും ഇരിക്കേണ്ടിയിരുന്നത് മറ്റേ നമ്മുടെ ചാക്കുണ്ടല്ലോ, നൂല്. എന്ത് ചാക്കെന്ന് പറയാം, എന്ത് ചണച്ചാക്കോ എന്തെനിക്ക് ശരിക്കും പേരറിയില്ല. ആ തുണി മാരത്തെ നല്ല കയറ് മാരത്തെ ചാക്കുണ്ടല്ലോ, അപ്പോൾ അത് കിട്ടിയിട്ടില്ല. അപ്പം അത് കിട്ടുമ്പോഴത്തേന് ഇങ്ങനെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ചാക്കാണ്. ഇപ്പോൾ കൂടിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജിത്തുക്കുട്ടിക്ക് നല്ല ഐഡിയ ഉണ്ട് കേട്ടോ. അത് നടുവിൽ ഇങ്ങനെ കെട്ടിയിരുന്നതിനെക്കാട്ടിലും 4 ഭാഗത്തുനിന്ന് ഇങ്ങനെ കൊടുത്തിട്ടാകുമ്പോൾ നല്ലൊരു ബാലൻസിൽ നിൽക്കുന്നവൻ പറഞ്ഞത്. അപ്പോൾ ശരിക്കും അതുപോലെ തന്നെയാണ്. അപ്പോൾ നല്ല ശരിക്കും നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടിൻ്റെ ഉള്ളിൽ ചകിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അവർക്കിനി കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തെ കൂട് ഒരുപാട് ഉള്ളിലേക്ക് സ്ഥലം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കിട്ടുന്ന ചകിരി എല്ലാതും അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് അവർക്ക് കുട്ടികൾക്കും കൂടി ഇരിക്കാൻ സ്ഥലമില്ലാത്ത വിധത്തിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിക്കാണ്ട് അപ്പോൾ വേറെ ചകിരിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ അവരുണ്ടാക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ചകിരിൻ്റെ ഓരോ നാരിങ്ങനെ രണ്ടാളും കൂടെ പറഞ്ഞതിലിങ്ങനെ കൊണ്ടുപോയി വെക്കും. അപ്പം ഇൻഷാ അല്ലാ കൂടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇനി വേറെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ആരും മറക്കരുത്. അപ്പോൾ മക്കൾക്ക് ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഉഷാറാവും.